സൗണ്ട് വെച്ചേക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 8ാമത്തെ ദിവസമാണ് ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയിട്ട്. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മള് 6ാമത്തെ ദിവസമാണെന്ന്. 6ാധ്യായം ഏത് യോഗത്തിൽ വരുന്നതാണ്? ആദ്യത്തെ 6ാധ്യായം ഏത് യോഗത്തിലാ വരുന്നത്? 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു നമ്മൾ പഠിച്ചത്? കർമ്മയോഗം. കർമ്മയോഗം. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം. അപ്പൊ 1ാമത്തെ സെക്ഷൻ നമ്മൾ ഇന്ന് തീരുവാണ്. കർമ്മയോഗം. കർമ്മയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്ന് 6ാമത്തെ അധ്യായം ധ്യാനയോഗം, അഷ്ടാംഗ യോഗയെ കുറിച്ച് ഭഗവാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ അന്ന് 6 അധ്യായം കഴിഞ്ഞ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. നാളെ തൊട്ട് നമ്മൾ 7 മുതൽ 12 വരെ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഭക്തിയോഗം ആണ്. ഇന്ന് 6ാമത്തെ അധ്യായം എടുക്കാം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്? മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്ന് ഭഗവാൻ പറയുന്നത്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ അധ്യായത്തിൽ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? മുക്തി നേടാനുള്ള ഏറ്റവും നല്ല മാർഗം കർമ്മം ഭക്തിസേവനാണ് ഏറ്റവും നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു അല്ലെ ഭഗവാൻ. പിന്നെ ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം? കർമ്മഫലം ആഗ്രഹിക്കുക. പിന്നെ ഭക്തി സേവനം ചെയ്യാൻ ഭക്തിയുള്ള ആൾക്കാർ കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലെയും വെള്ളമെന്ന പോലെ ബാധിക്കുന്നില്ല. നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞൊരു എക്സാമ്പിൾ ആയിരുന്നു അല്ലെ. അത് താമരയിലെ വെള്ളത്തിലിട്ടാലും നനയാത്തപോലെ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും നമ്മളെ ബാധിക്കില്ല. അത് നമ്മൾ കണ്ടു. മൃഗരാജാവിന്റെ കഥ നമ്മൾ കേട്ടു അല്ലെ. കാരണം അല്ലാതെ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. അല്ലാത്തതാണെങ്കിൽ എന്താണ്, നമ്മൾ അറിയാതെ ചെയ്ത തെറ്റിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ കണ്ടു. പിന്നെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം എന്നിവയെല്ലാം ഭഗവാനെ നമുക്ക് വിശ്വാസവും മാത്രമല്ല കൃഷ്ണന് വിശ്വാസം ഭഗവാനിൽ സമർപ്പിക്കണത്. അത് കണ്ടു നമ്മൾ. പിന്നെ വേറെന്താ കണ്ടത്? പഞ്ചേന്ദ്രിയങ്ങൾ. അതെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മൂലം നമുക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കും.
ഞങ്ങളുടെ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകാവുന്ന ദോഷങ്ങൾ നമുക്ക് മനസ്സിലാക്കി എങ്ങനെയൊക്കെ നമുക്ക് അപകടം സംഭവിക്കാം എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. എങ്ങനെയാണ് ശാന്തി ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. പിന്നെ അതിനു മുന്നേ കൂടി പറഞ്ഞു മഹാത്മാക്കള് എങ്ങനെയാണ് മറ്റുള്ളവരെ കാണാന്നല്ലേ. ആജ്ഞാനം നേടിയിട്ടുള്ളവരെ എങ്ങനെയാ കാണാ, എല്ലാവരെയും ഒരേപോലെ കാണാൻ. എന്തുകൊണ്ടാണ് അവർക്കത് അവര് അങ്ങനെ എല്ലാവരെയും ഒരേപോലെ കാണുന്നത്? അഹിത സമദർശിനഹ എന്നാ നമ്മൾ പറഞ്ഞത്. എല്ലാവരെയും സമദർശനത്തോടെ കാണും. സമദർശനം എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്? കാരണം അവർക്കറിയാം നമ്മൾ ഇന്നിരിക്കുന്നത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നതും അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് മൃഗങ്ങളുടെ ശരീരം കിട്ടിയിരിക്കുന്നതും ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്കറിയാം. നാളെ തിരിച്ചും സംഭവിക്കും എന്നുള്ളത് ആർക്കറിയാം? അവർക്കറിയാം. നമ്മൾ ചെയ്യുന്ന പൂർവ്വകർമ്മത്തിന്റെ ഫലം അനുസരിച്ചാണ് എല്ലാവരുടെ ഉള്ളിലും ജീവാത്മാവുണ്ട്, എല്ലാവരിലും പരമാത്മാവുണ്ട്. ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ആ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നതാണെന്ന് ഈ പണ്ഡിതന്മാർക്ക് അറിയുന്നത് കൊണ്ട് എല്ലാവരെയും ഒരേപോലെ കാണാൻ ആർക്ക് സാധിക്കും? അവർക്ക് സാധിക്കും. നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ പറഞ്ഞു ഭഗവാനെ എങ്ങനെയാണ് ബ്രഹ്മനിർവാണം പോകുന്നതിനെ കുറിച്ച്, ബ്രഹ്മനിർവാണം പോകുന്നതിനെ കുറിച്ച് ഭക്തിനെ കുറിച്ചുള്ള അറിവ് എല്ലാവരിലേക്കും എത്തിക്കണം. അതെ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക ഭഗവാൻ. അതാണ് ശരിയായ ജനക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതാണ് ജനങ്ങളെ എന്തിലേക്ക് എത്തിക്കുക? ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ശരിയായ ജനക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി. പിന്നെ പറഞ്ഞത് എന്താണ്? നമ്മൾ ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ തത്വം എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ കണ്ടത്? അടിസ്ഥാന തത്വം. അതായത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പരമാസ്വാദകനാണ് ഭഗവാൻ, പിന്നെ പരമനിയന്താവാണ് ഭഗവാൻ. എന്താ? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ഞാൻ ത്വാം മാം ശാന്തി മൃച്ഛതി എന്നാണ് പറഞ്ഞത് അല്ലെ. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാൻ, എല്ലാവരുടെ നിയന്താവ് ഭഗവാനാണ്, പരമാധികാരിയും ഭഗവാനാണ്, പരമാസ്വാദകനും ഭഗവാനാണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അങ്ങനെയാണ് നമ്മളാരെ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ 5ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നതാണോ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും പറഞ്ഞതൊക്കെ? ഓക്കെ, കിട്ടി. ഇപ്പൊ നമുക്കിനി 6ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. 6ാമത്തെ അധ്യായം ധ്യാനയോഗം. ധ്യാനയോഗം എന്ന് പറയും അഷ്ടാംഗ യോഗയുടെ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ ധ്യാനയോഗത്തിൽ പറയുന്നത്. അതുകൊണ്ട് അഷ്ടാംഗ യോഗ എന്ന് കൂട്ടിട്ട് പറയാം നമുക്ക്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ യോഗിയാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഈ അഷ്ടാംഗ യോഗ പദ്ധതി കലിയുഗത്തില് നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, പ്രയാസമേറിയൊരു പ്രക്രിയയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൃഷ്ണാവബോധ പ്രവർത്തനം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മളിത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് ഏതിലൂടെ തന്നെയാണ്? കൃഷ്ണാവബോധത്തിലൂടെയാണ് ചെയ്യേണ്ടത്. കാരണം ഈ അഷ്ടാംഗ യോഗ പദ്ധതികളൊക്കെ എന്തിനാണ്? നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പക്ഷെ ഇത് കലിയുഗത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ട് പ്രയാസമാണ്. നമുക്ക് ഏതാണ് നല്ലത്? കൃഷ്ണാവബോധത്തിലൂടെ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ലതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇതിനേക്കാളും നല്ലത് അത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഇവിടെ എന്ത് പറയുന്നു? അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. അധ്യായം 6 ധ്യാനയോഗം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഇവിടെ എന്താ പറയണത്? ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്താൽ തന്നെ ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെയാണ് ഭഗവാൻ പൊറുക്കുന്നത്. അത്രയും ശ്രേഷ്ഠമാണ് എന്ത്? ഭഗവത്ഗീത വായിക്കുക എന്നുള്ളത്. അപ്പൊ ഭഗവത്ഗീത നമുക്ക് തന്നെ അറിയാം. ഭഗവത്ഗീത വായിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്കൊരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവത്ഗീത വായന കൊണ്ട് നമുക്ക് പറഞ്ഞ ഒരു അധ്യായം വായിച്ചാൽ തന്നെ 32 അപരാധങ്ങൾ അത് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നീട് നമുക്ക് പറയാം അതൊക്കെ. അപ്പൊ ഇത്രയും മനസ്സിലാക്കുക, ഭഗവത്ഗീത വായിക്കുന്നത് അത്രയും നല്ലൊരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണത്. അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 6 ധ്യാനയോഗം.
ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പം ആരാണ് സന്യാസി എന്ന് പറയുന്നത്? ഭഗവാൻ പറയുന്നത്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ഒരു ബാധ്യത, ഇത് ഞാൻ ചെയ്യേണ്ട ഒരു കടമയാണ് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് ആരെന്ന് പറയാം? സന്യാസി എന്ന് പറയാം. അപ്പൊ ആ വ്യക്തിക്ക് എന്തില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ല. അത് ചെയ്യേണ്ടതാണെന്ന് വിചാരിച്ചുകൊണ്ട് അത് ചെയ്യുന്നു എന്നല്ലാതെ അതിനോടൊരിക്കലും എന്ത് വരുന്നില്ല? ആസക്തി വരുന്നില്ല, ആഗ്രഹങ്ങളില്ല. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാം. അല്ലാതെ അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ, ഇപ്പൊ സന്യാസി ഒരു ചെയ്യേണ്ട ദിവസം ചെയ്തു പോകേണ്ട കുറെ കാര്യങ്ങളുണ്ടാവും ചെയ്യുന്ന, അതൊന്നും ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? സന്യാസിയല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ കർമ്മം ചെയ്യുക, അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഒരു ധാർമ്മികമായ ബാധ്യതയായി കണ്ട് ആ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ സന്യാസി എന്ന് പറയാം. അല്ല, അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? സന്യാസിയല്ല. പറയുന്നത് ഇവിടെ യോഗയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറയാം യോഗ എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് എന്ത് പറയണത്? യോഗ എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ പഠിച്ചില്ല. അപ്പൊ ഇവിടെ ചോദിക്കുന്നത്, ഇത് യോഗയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനെ യോഗ എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഈ കാണുന്ന ഈ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് തലയിൽ കുത്തിയിട്ട് നിൽക്കുന്നത്, ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ? ഇതൊക്കെ ശരീരത്തിന് നമ്മൾ എന്താണ് ക്ലേശങ്ങൾ കൊടുക്കുക ചെയ്യുന്നത് അല്ലെ? ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഭഗവത്ഗീത വചനം അനുസരിച്ച് എന്താണ് യോഗ? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് എന്ത് പറയണത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത വചനം അനുസരിച്ച്, ഭഗവാന്റെ വചനം അനുസരിച്ച് യോഗ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഉദാഹരണം, കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തി യോഗം, ഇതൊക്കെ എന്താണ്? കുറെ യോഗകളാണ്. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. കർമ്മയോഗം, കർമ്മം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുക. ജ്ഞാനയോഗം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നത്. അഷ്ടാംഗ യോഗം, അഷ്ടാംഗ യോഗയിലൂടെ മനസ്സ് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ഭക്തിയോഗം, ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നതൊക്കെ എന്താണ്? യോഗകളാണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഇതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയോഗമാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഭക്തിയോഗമാണ്. ബാക്കി എല്ലാവരും വേറെ ഒന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ബാക്കിയൊക്കെ എന്താണ്? നമ്മള് ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോ നമുക്ക് നമുക്ക് എന്താണ്? അതിന് വേറൊരു ഘടകം കൂടി നമുക്ക് ഉണ്ടാകാം. വേറെ എന്ത് യോഗം ചെയ്യുണ്ടെങ്കിലും അതിന് നമുക്ക് എന്ത് പറയാം? പിന്നെ എല്ലാത്തിനും നമുക്ക് വേറെ ബന്ധം ഉണ്ടെന്ന് പറയാം. നമുക്കിപ്പോ നമ്മള് ജ്ഞാനയോഗം ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമുക്ക് എന്ത് വേണം? അവിടെ അറിവും കൂടി ഉണ്ടാവണം അല്ലെ? ജ്ഞാനയോഗം വേണമെങ്കിൽ ജ്ഞാനം നേടാനുള്ള അറിവ് വേണം. അഷ്ടാംഗ യോഗ നമുക്ക് എന്താണ്? കുറച്ചുകൂടി നമുക്ക് ബുദ്ധിമുട്ടാണ്. കുറെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചും ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് ഇതിലേക്ക് എത്താനായിട്ട്. ഇപ്പൊ അഷ്ടാംഗ യോഗയിലേക്ക് നമുക്ക് കടക്കാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താണ്? ജ്ഞാനയോഗം, കർമ്മയോഗം, നമ്മൾ എന്താണ്? കർമ്മം ചെയ്തിട്ട് വേണം. അപ്പൊ ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ആവശ്യം വരും. നമുക്ക് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് കർമ്മയോഗത്തില് നമുക്ക് ചെയ്യാൻ ഒരു വ്യക്തി വേണം, അല്ലെങ്കിൽ കുറെ സാധനങ്ങൾ വേണം. ഇതൊക്കെ നമുക്ക് എന്ത് ആവണമെന്നില്ല? ശുദ്ധമായിട്ടുള്ളത് ആവണമെന്നില്ല. അപ്പൊ എല്ലാതും എന്താണ്? ഒന്നൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. ഭക്തിയോഗം എന്താണ്? നേരിട്ട് ഭഗവാനായിട്ടുള്ള ബന്ധമാണ് എന്ത്? ഭക്തിയോഗത്തിലൂടെ നമ്മള് ഭഗവാന്റെ നാമജപത്തിലൂടെ, ഭഗവത്ഗീത ശ്രവണത്തിലൂടെ, ഭഗവത്ഗീത വായന പഠിക്കുന്നതിലൂടെ, ഭാഗവത ശ്രവണത്തിലൂടെ, അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ഭക്തിയോഗം എന്ന് പറയുന്നത്. നേരിട്ട് എൻട്രിയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ബാക്കിയുള്ളതിനെ എല്ലാത്തിനെയും വെച്ച് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ത് തന്നെയാണ്? ഭക്തിയോഗം തന്നെയാണ്. ഇത് ആർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ് ഭക്തിയോഗം. ഭഗവാനില് ഭക്തി ഉണ്ടാകാന്ന് മാത്രമല്ല, നമ്മളത് ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക, നമുക്ക് ചെയ്യാം. പക്ഷെ മറ്റൊക്കെ ഒന്നൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്.
അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയോഗം തന്നെയാണെന്ന് പറയാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നതെന്ന് പറഞ്ഞില്ല. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണെന്നാണ് ആദ്യമായിട്ട് പറയുന്നത്. അഷ്ടാംഗ യോഗ 8 പറയുന്നത് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. ഒന്ന് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് 8 പടവുകൾ എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇപ്പൊ ഫസ്റ്റത്തെ ഓരോന്ന് നോക്കാം. ഫസ്റ്റത്തെ യമം. യമം എന്ന് പറഞ്ഞാല് ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് എന്തിൽ വരുന്നത്, യമം എന്ന് പറയുന്നത്. നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള, ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തിൽ പറയാം, യമത്തിൽ പറയാം. നമ്മളിപ്പോ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സത്യം പറയാം, നമ്മൾ നുണ പറയാതിരിക്കുക, പിന്നെ മറ്റുള്ളവരെ ഹിംസിക്കാതിരിക്കുക, പിന്നെ മോഷണം ചെയ്യാതിരിക്കുക. അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, നമുക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. അതിനൊക്കെ നമുക്ക് എന്തിൽ പറയാം, യമത്തിൽ പറയാം. രണ്ടാമത്തത് നിയമം. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ ശീലിച്ച് ചെയ്തു വരേണ്ട കാര്യങ്ങൾ. നമ്മൾ എന്താ പറയാ, രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാനായിട്ട് ശീലിക്കുക, ശരീരത്തിനെ ശുദ്ധീകരിച്ച് വെക്കാനായിട്ട് എന്താ പറയാ വൃത്തിയാക്കിയിട്ട് ശുചിത്വത്തോട് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തു വരേണ്ടതായിട്ട് നമ്മൾ ശീലിച്ച് പരിശീലിച്ച് കൊണ്ടുവരുന്നത്. അതാണ് എന്ത്, നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തത് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, രണ്ടാമത്തത് നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ ശീലിക്കേണ്ടതായിട്ടുള്ളത്, പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ യമം എന്ന് പറഞ്ഞാല് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായ കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ പരിശീലിച്ച് വരേണ്ടതായിട്ടുള്ള കാര്യങ്ങള് നിയമം എന്ന് പറയാം. മൂന്നാമത്തത് എന്താണ്, ആസന. ആസന എന്ന് പറഞ്ഞാൽ എന്താണ്, മെഡിറ്റേഷൻ സീറ്റ്. അതായത് നമ്മളൊരു പൊസിഷൻ, നമ്മള് ഒരു പോസ്റ്റർ എന്ന് പറയാം, ഒരു മെഡിറ്റേഷൻ സീറ്റ് ആയിരിക്കുന്ന ഒരു പൊസിഷൻ നമുക്ക് എന്ത് പറയാം, ആസന എന്ന് പറയാം. അപ്പൊ മൂന്നാമത്തത് എന്താണ്, ആസന. അതാണ് മൂന്നാമത്തത്. മൂന്നാമത്തതാണ് ആസന. നാലാമത്തത് പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, പ്രാണായാമം. ബ്രത്ത് കൺട്രോൾ ചെയ്യുക, അതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തത് യമം, രണ്ടാമത്തത് നിയമം, മൂന്നാമത്തത് ആസന, നാലാമത്തത് പ്രാണായാമം. യമം എന്ന് പറഞ്ഞാല് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞാല് നമ്മളായിരിക്കുന്ന പൊസിഷൻ, പോസ്റ്റർ. പ്രാണായാമം എന്ന് പറഞ്ഞാല് നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക, അതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അടുത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതാണ് വിഡ്രോവൽ ഓഫ് സെൻസ്. നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിപ്പിക്കുന്നതിനാണ് നമുക്ക് എന്ത് പറയാം, പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ അത് പ്രത്യാഹാരം, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കുന്നതിന് പ്രത്യാഹാരം എന്ന് പറയാം. പ്രത്യാഹാരം. അത് കഴിഞ്ഞിട്ട് ധാരണ. ധാരണ എന്ന് വെച്ചാല് നമ്മളെ കോൺസെൻട്രേഷൻ, ശ്രദ്ധ എന്ന് പറയാം. ധാരണ എന്ന് വെച്ചാല് കോൺസെൻട്രേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ശ്രദ്ധ. അതിനെയാണ് ധാരണ എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് തൊട്ട് പറയുമ്പോ യമ, നിയമ, ആസന, പ്രാണായാമ, പിന്നെ ധാരണ. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രൂപം നമ്മളെ മനസ്സിലുണ്ടാവണം, ഭഗവാന്റെ ഒരു രൂപം. നമ്മൾ ഏത് രൂപത്തെയാണോ നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത് ആ രൂപത്തെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകണം. അതാണ് ധാരണ എന്ന് പറയുന്നത്. നമ്മൾ കോൺസെൻട്രേഷൻ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ധ്യാനം വരുന്നത്. അടുത്തതാണ് നമുക്ക് ധ്യാനം വരുന്നത്. അപ്പൊ ധ്യാനത്തിൽ നമുക്ക് എന്താണ്, നമ്മള് ഏകാഗ്രമായിട്ടാണ് ആ രൂപത്തെ നമ്മൾ ധ്യാനിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഡീപ്പായിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ ആണ് അവിടെ വരുന്നത്, ഇതില് അത് ധ്യാനത്തിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ എന്താണ്, സമാധി. സമാധി എന്ന് പറഞ്ഞാല് നമുക്ക് വേറെ ഒന്നും അനുഭവിക്കില്ല. നമുക്ക് നമ്മുടെ ചുറ്റും, നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് എല്ലാവരും ആരെ മാത്രം കാണാൻ സാധിക്കുന്ന അവസ്ഥ, ഭഗവാനെ മാത്രം ദർശിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. അതായത് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, നമ്മൾ ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥ. അതാണ് എന്ത്, സമാധി എന്ന് പറയുന്നത്. അപ്പോ അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത് യമ, നിയമ,
ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് എന്ത് പറയുന്നത് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. കൃഷ്ണ. ഇനി അടുത്തത്, അപ്പൊ നമ്മളിത് അഷ്ടാംഗ യോഗ പദ്ധതികൾ നമ്മൾ പറഞ്ഞില്ല. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അതില് മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അതാണ്. ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് അതിനെ കുറിച്ചാണ്. എന്താണ് പറയുന്നത്? ഉദ്ധരേതാത്മനാത്മാനം ആത്മനാമവസാതയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധു ആത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിനെ തന്റെ മനസ്സ് ബന്ധുവാണ്, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ഭക്തനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സ് നമ്മുടെ ബന്ധുവുമാണ്, അത് തന്നെയാണ് നമ്മുടെ ശത്രുവും. മനുഷ്യരെന്താ ചെയ്യേണ്ടത്? മനസ്സിന്റെ സഹായത്തോടെ ഉദ്ധരിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആത്മാവിനെ സംബന്ധിച്ച് ആത്മാവിന്റെ ശത്രുവും മിത്രവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അധപതിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരുന്നത്. മനസ്സ് നമ്മുടെ ഉറ്റ സുഹൃത്തുമായിരിക്കും, അതുപോലെ തന്നെ മനസ്സാരായിരിക്കും? നമ്മുടെ ശത്രുവുമായിട്ടും ഇരിക്കുന്നത് ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സിനെ നമ്മളെ ശത്രുവാക്കി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, മിത്രമാക്കി കഴിഞ്ഞാലേ നമുക്ക് കാര്യമുള്ളൂ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവർ. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാല് മനസ്സ് നമ്മുടെ ആരായിട്ട് മാറും? സുഹൃത്തായിട്ട് മാറും. അതിന് കഴിഞ്ഞില്ലെങ്കിലോ ആ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിനെ ജയിച്ചാല് നമുക്കറിയാലോ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത്, നമ്മുടെ പറഞ്ഞിട്ടില്ല, ഏറ്റവും നല്ലൊരു സുഹൃത്തിനെ നമുക്ക് കണ്ണാടി വേണ്ടെന്ന് പറയും അല്ലെ. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ കണ്ണാടിയാന്ന് പറയും. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തായി കഴിഞ്ഞാല്, ആ മനസ്സ് നമ്മുടെ സുഹൃത്തായി കഴിഞ്ഞാല് ഏറ്റവും നല്ലതാണ്. ജയിച്ചു കഴിഞ്ഞാല് നമ്മുടെ സുഹൃത്തായിരിക്കും മനസ്സ്. നമുക്ക് എല്ലാ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ആരിലൂടെ സാധിക്കും? സുഹൃത്തുക്കളിലൂടെ സാധിക്കും. അതേപോലെ തന്നെ മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കും മനസ്സ്. നേരെ മറിച്ച് മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ നമ്മുടെ പരമശത്രു ആയിരിക്കും മനസ്സ്. നമുക്കൊരു ശത്രുവിന്റെ ഒപ്പം ഒരു 5 മിനിറ്റ് പോലും നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ശത്രുവായ മനസ്സിന്റെ ഒപ്പം ജീവിതകാലം മുഴുവൻ നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നമ്മുടെ മിത്രമാക്കിയിട്ട് മാറ്റാനായിട്ട്, സുഹൃത്താക്കിയിട്ട് മാറ്റാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതെങ്ങനെയാ സാധിക്കുക? മനസ്സിനെ നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. നമ്മൾ പറയുന്നതിനനുസരിച്ച് മനസ്സിൽ പോകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ നിയന്ത്രണത്തിന് മനസ്സിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ആ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഹോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശാന്തി നേടാൻ ആർക്ക് സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കും. കാരണം പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞ വ്യക്തിയാണ് മനസ്സിനെ കീഴടക്കിയ വ്യക്തി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തിയെ സംബന്ധിച്ച് തണുപ്പായാലും ചൂടായാലും സുഖമായാലും ദുഃഖമായാലും മാനമായാലും അപമാനമായാലും എങ്ങനെയാണ്? ഒരേപോലെ തന്നെയായിരിക്കും. ആ വ്യക്തിയെ സംബന്ധിച്ച് ചൂടുണ്ടായാലും തണുപ്പുണ്ടായാലും സുഖം വന്നാലും ദുഃഖം വന്നാലും മറ്റുള്ളവര് മാനിച്ചാലും അപമാനിച്ചാലും എല്ലാം ഒരേപോലെയാണ് ആര് കാണുന്നത്? ഈ മനസ്സിനെ കീഴടക്കിയ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരേപോലെ കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പോ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും
തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി ആത്മസംയാമിയായിട്ടുള്ള ആ വ്യക്തി അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞ എന്താണ്? ആത്മാവിനെ സാക്ഷാത്കാരം നേടുക. അപ്പൊ ആ വ്യക്തി എവിടെയായിരിക്കും? ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടന്ന വ്യക്തിയായിരിക്കും. അഭൗതികതയിലായിരിക്കും ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തിയുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരുപോലെയായിരിക്കും. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നുമില്ല, ഭൗതികമായ വസ്തുക്കളോട് ആകർഷണമില്ല. അപ്പൊ ആ വ്യക്തിയെ സംബന്ധിച്ച് സ്വർണം കണ്ടാലും കല്ല് കണ്ടാലും മണ്ണും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെയായിരിക്കും കാണാൻ. ഒരേപോലെയാണ് അതിനൊക്കെ കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുക. ആ വ്യക്തിക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാനെ സന്തോഷപ്പെടുത്താന്ന് മാത്രമേ ഉള്ളൂ. വേറെ അയാള് ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നുണ്ടാവില്ല. ആത്മസാക്ഷാത്കാരം നേടിയ ആ വ്യക്തി അവരെ യോഗിയാന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. അത് മനസ്സിലാക്കാനായിട്ട്, അല്ലെ കൃഷ്ണാവബോധ ബുദ്ധിക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാവില്ല എന്നാ പറയണത്? ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള എന്തൊക്കെ അറിവുണ്ടെങ്കിലും നമുക്ക് എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായി സഹവാസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരു ഭക്തനുമായിട്ട്, ആ വ്യക്തിയുമായിട്ട് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തിനു സാധിക്കുള്ളൂ? ഈ കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല ഒരു ശുദ്ധ ഭക്തനായിട്ട് സഹവസിക്കാനും നമുക്ക് ഭാഗ്യം ഉണ്ടാവണം. ഇപ്പൊ നമ്മള് അങ്ങനെ ഭാഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ശുദ്ധ ഭക്തന്മാരുടെ ഒരു സംഘം നമുക്ക് കിട്ടുന്നത്. അതൊക്കെ നമുക്ക് സാധിക്കുന്ന എങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച അയാളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് എങ്ങനെയാ സാധിക്കുന്ന പറയണത്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വരാ, കൃഷ്ണാവബോധം ലഭിക്കുക. കൃഷ്ണാവബോധം എന്ന് വെച്ചാല് നമ്മളൊരു അവബോധം ആരായിട്ട് മാറാണ്? ഭഗവാനായിട്ട് മാറാണ്. നമ്മള് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മളെക്കാളും നമുക്ക് എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോ അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എന്താ പറയാ, നമ്മളെ സ്മരണയിൽ നമ്മള് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു, ഭഗവാനെ കുറിച്ച് മറക്കാതിരിക്കുക. അതാണ് എന്ത്? കൃഷ്ണാവബോധത്തിൽ ഉള്ള ഒരു ഭക്തന്റെ, ഒരു വ്യക്തിയുടെ പ്രത്യേകത. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് എപ്പോഴും ഭഗവാനായിട്ട് സഹവസിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കാരണം നമ്മളെ ചിന്തയിൽ എപ്പോഴും ആരുണ്ടാവും? ഭഗവാനുണ്ട്. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഭക്തൻ എപ്പോഴും നിരന്തരം ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലായിരിക്കും എന്ന് പറയാം. അങ്ങനെ സാക്ഷാത്കരിച്ച ഒരു വ്യക്തി കൃഷ്ണാവബോധമാർന്ന ഒരു ഭക്തനായിരിക്കും. ആ ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനായിരിക്കും ആ വ്യക്തി ഭക്തിപൂർവമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ സംതൃപ്തനായിരിക്കും. അങ്ങനെ ജ്ഞാനസാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കും. അങ്ങനെ സാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയെ എവിടേക്ക് എത്തിക്കാൻ സാധിക്കും? പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയുടെ ഓരോ താളിലും ആരെ കുറിച്ചാ പറയണത്? ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് ഭഗവത്ഗീതയില് ഓരോ താളിലും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം, സഹവാസം അത് വേണം. അതായത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ നടക്കുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ നമ്മൾ അത്രയും ഭാഗ്യമുള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ഒരു ശ്ലോകമാണിത്. ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ഭക്തിയെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണ് ഭക്തിരസാമൃത സിന്ധു. ഇതില് നമ്മുടെ ലെവൽ 3 ക്ലാസ്സിൽ പഠിക്കാനുള്ള ഒരു പുസ്തകമാണിത്. അതിൽ പറയുന്നത് അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേദ്ഗ്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതോ സ്വയമേവാസുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമരൂപ ഗുണം ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമരൂപ ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഇവിടെ പറയുന്നത് എന്താണ്? ഭൗതികമായ മാലിന്യം പൂണ്ട ഒരു വ്യക്തിക്ക് ഭഗവാന്റെ നാമ രൂപ ഗുണം ലീലകൾ എന്നിവയുടെ സ്വഭാവം ഗ്രഹിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയുള്ളതാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ.
നമ്മള് ഈ നാമം ജപിച്ച് ജപിച്ച് നമുക്ക് എന്താക്കണത് പരിശുദ്ധമാക്കി കൊണ്ടുവരണം. അതുവരെ നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭൗതിക മാലിന്യം നിറഞ്ഞതാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഗ്രഹിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവത് സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരായി മാറുമ്പോ നമുക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചും നാമം, രൂപം, ഗുണം ഇതിനെ കുറിച്ചെല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് പതുക്കെ പതുക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടുവരും. എപ്രകാരമാണോ ഈ മഞ്ഞുരുകി പോണ പോലെ നമ്മുടെ ഉള്ളിലത്തെ ഈ മാലിന്യങ്ങളൊക്കെ എന്താണ് നാമ ജപിക്കുന്നതിനനുസരിച്ച് അതൊക്കെ തന്നെത്താൻ ഇല്ലാണ്ടായിട്ട് മാറും. നമ്മൾ അഗ്നി കൊണ്ട് അഗ്നി ഇത് കളയുന്ന പോലെ എന്താണ് എരിച്ചു കളയുന്നത് പോലെ ഈ നാമജപം കൊണ്ട് എന്ത് സാധിക്കും, നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും, ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അത് പതുക്കെ പതുക്കെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ഈ ശ്ലോകത്തിൽ എന്താ പറയണത്, ഭഗവാന്റെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമരൂപ ലീലകളുടെ സ്വഭാവം ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞത് കൊണ്ട്. പക്ഷെ ഭഗവത് സേവനം ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂരിതമായി നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഭഗവാൻ പറയുന്നത് എന്താണ്, ഇത്രയും പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്, നമ്മളെ മനസ്സ് നിയന്ത്രിക്കുന്നതിനെ കുറിച്ച്, മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അർജുനന്. അർജുനനോട് ഇനി പറയണം, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നമ്മൾ വേറെ എന്ത് കൂടി വേണം, ഭക്ഷണവും ഉറക്കം കൂടി നിയന്ത്രിച്ചാലേ യോഗിയാവാൻ സാധിക്കുള്ളൂ. അല്ലാതെ മനസ്സ് മാത്രം നിയന്ത്രിച്ച ഒരാൾക്ക് യോഗിയാവാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നചാതി സ്വപ്നശീലസ്യ ജാഗ്രതോചനൈവ ചാർജുന. അർജുനനോട് പറയാണ്, അർജുന വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ അർജുനനോട് പറയുന്നത്, ഭഗവാൻ എന്താ പറയണത്, അർജുന വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്ക്, കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കം ഇല്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർ. അപ്പൊ കുറച്ച് ഭക്ഷണം കഴിക്കുക, കുറെ ഭക്ഷിക്കുക, കുറച്ചുറങ്ങുക, കുറെ ഉറങ്ങുക, ഈ രണ്ടു കൂട്ടർക്കും എന്ത് സാധിക്കില്ല, യോഗിയാവാൻ കഴിയില്ല. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോലെ എന്തും കൂടി നിയന്ത്രിക്കണം, ഉറക്കവും ഭക്ഷണവും കൂടി നിയന്ത്രിക്കണം. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് മാത്രമേ നമുക്ക് എന്ത് വേണ്ടൂ, ഉറക്കവും ആവശ്യമുള്ളൂ, ഭക്ഷണം ആവശ്യമുള്ളൂ. അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എത്ര സമയമാണ് നമുക്ക് ഉറങ്ങേണ്ടത് അത് മാത്രം ഉറങ്ങുക, എത്രയാണോ നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടത് അത്ര മാത്രം ഭക്ഷണം കഴിക്കുക. അങ്ങനെയുള്ളവർക്കാണ് ആരാകാൻ സാധിക്കുന്നത്, ഒരു യോഗി ആവാനായിട്ട് സാധിക്കുന്നത്. പിന്നെന്തൊക്കെ പറയണത് ഇവിടെ, യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് കഴിയും. 4 കാര്യങ്ങൾ നിയന്ത്രിക്കാനാ പറയണത്. എന്തൊക്കെയാണ്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങളുടെ നിയന്ത്രണം പാലിക്കുന്നതിലൂടെ യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയും. നമ്മളപ്പോ ഇത്രയും കാര്യങ്ങളും നിയന്ത്രിക്കണം. ആഹാരം നിയന്ത്രിക്കണം, നിദ്ര നിയന്ത്രിക്കണം, വിഹാരങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികൾ മുഴുവനും നമ്മൾ എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങൾ മുഴുവനും നിയന്ത്രിക്കുക, പ്രവർത്തികൾ നമ്മള് പ്രവർത്തികൾ നിയന്ത്രിക്കുക. ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും, നിയന്ത്രണം പാലിച്ച് യോഗ പരിശീലനം കൊണ്ട് എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെ ഇന്ദ്രിയങ്ങൾ ആണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ഇതിനൊക്കെ നമുക്ക് നിയന്ത്രിച്ച് നമ്മളെ ദുഃഖങ്ങളെല്ലാം അകറ്റാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി എങ്ങനെ മനസ്സിലാക്കുന്നവനാണ് ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് പറയാണ് ഭഗവാൻ. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ കുടികൊള്ളുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എല്ലാവടവും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാറ്റിലും ഞാൻ അടങ്ങുന്നുണ്ട് എന്ന് കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എല്ലാവടവും ഞാനുണ്ട്, എല്ലാറ്റിലും ഞാനുണ്ട്. എന്താണ് പറഞ്ഞ, എവിടെയും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാം എന്നിലാണ് അടങ്ങുന്നത് എന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടില്ല. മാത്രമല്ല അവൻ എനിക്കും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇവിടെ നമുക്ക് പ്രഹ്ലാദന്റെ കഥ നമുക്ക് ഓർക്കാം. പ്രഹ്ലാദ മഹാരാജാവിന്റെ അടുത്ത് അച്ഛൻ ഹിരണ്യകശിപു ചോദിക്കുന്നുണ്ട്, അല്ലെ, നിന്റെ ഭഗവാൻ എല്ലാവിടെ ഉണ്ടോ? പറയുക, എന്റെ ഭഗവാൻ എല്ലാവിടെ ഉണ്ട്, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ് എന്റെ ഭഗവാൻ എന്ന് പറയുമ്പോ
ഹിരണ്യകശിപു ചോദിക്കുന്നുണ്ട്, ഒരു തൂണ് കാണിച്ചു കൊടുത്ത് ചോദിക്കും, ഈ തൂണില് നിന്റെ ഭഗവാൻ ഉണ്ടോന്ന് ചോദിക്കും. അപ്പൊ എന്താ പറയണത്? തൂണിലും എന്റെ ഭഗവാനുണ്ട്. നരസിംഹ ഭഗവാൻ എവിടെന്നാ വന്നത്? ആ തൂണ് പിളർന്നിട്ടാണ് ആര് വരുന്നത്? നരസിംഹദേവൻ വരുന്നത്. അപ്പൊ കാരണം ആ ഭക്തൻ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത് ആ രീതിയിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഒരു ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എവിടെ നിന്ന് വന്നു? തൂണിൽ നിന്ന് വന്നു. അപ്പൊ ഒരിക്കലും ആ ഭക്തന് ആര് നഷ്ടപ്പെടില്ല? ഭഗവാൻ നഷ്ടപ്പെടില്ല. ഭഗവാന് ആ ഭക്തനും ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാരണം എല്ലാവരിലും ഒരു ഭക്തൻ ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എല്ലായിടും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണാനും ആ വ്യക്തിക്ക് സാധിക്കും. മാത്രമല്ല എല്ലാം ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളാണെന്നും എല്ലാം ഭഗവാന്റെ ശക്തിയുടേതാണെന്നും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ആ വ്യക്തിക്ക് സാധിക്കും. അതിനാൽ ഓരോന്ന് കാണുമ്പോഴും അയാൾക്ക് എന്തുണ്ട്? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും. അപ്പൊ ഓരോന്ന് കാണുമ്പോഴും ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് സാധിക്കും. അപ്പൊ കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇത് നമ്മൾക്ക് മനസ്സിലാക്കാം. അതാണെന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം. അതായത് കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാറ്റിന്റെയും നാഥൻ ആരാണ്? ഭഗവാനാണ്. അതാണ് എന്ത് പറയുന്നത്? ഈ കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം പറയുന്നത് ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഭഗവാൻ ഇല്ലാതെ ഒരു ചരാചരത്തിന് ഒന്നിനും എന്തില്ല? നിലനിൽപ്പില്ല. സർവ്വചരാചരങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണ്. അതാണ് കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പോ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ളവനാണ് ആര്? ഭഗവാൻ. ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാ പറയുന്നത്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയിരിക്കുന്നത്? ഭഗവാൻ. തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത് എങ്ങനെയാണ്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വാഴുന്നത്. ഇത് ആരാണ് സ്തുതിക്കുന്നത് അറിയാവോ? അത് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. സംഹിതയിൽ പറയുന്നതാണ്. ബ്രഹ്മാവിന്റെ സ്തുതിയാണിത്. ബ്രഹ്മസംഹിതയിലുള്ളതാണ്. ഭഗവാനെ സ്തുതിക്കുന്നതാണ്. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനാണ് ഭഗവാൻ. ആ ഗോവിന്ദനെയാണ് ഭജിക്കുന്നത്. ആര് ഭജിക്കുന്നു എന്ന് പറയുന്നു? ബ്രഹ്മാവ് ഭജിക്കുന്നത്. ആ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയിരിക്കുന്നത്? ഭഗവാൻ വാഴുന്നതെന്നും ഇവിടെ ബ്രഹ്മാവ് പറയണം. ഇത് കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? അർജുനന് മനസ്സിലായത് അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ അർജുനൻ പറയുന്നത് ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അർജുനൻ പറയുന്നത് ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് എങ്ങനെയാണ്? ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ അർജുനൻ പറയുന്നത് കൃഷ്ണ പറയുന്ന പോലെ എളുപ്പത്തിലല്ല. മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അത് പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതുമാണ്, ബലമേറിയതുമാണ്. അതിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും എളുപ്പമാണ് എന്ത്? കാറ്റിനെ പിടിച്ചു നിർത്തുന്നത്. അതാണ് അതിനേക്കാളും എളുപ്പം. പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ എളുപ്പം കാറ്റിനെ പിടിച്ചു നിർത്തുന്നതാണ് എന്നാണ് പറയുന്നത്. അതിനേക്കാളും ബുദ്ധിമുട്ടാണ് അപ്പൊ എന്ത്? മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട്. കാറ്റിനെ ഇതിനേക്കാൾ എളുപ്പത്തിൽ പിടിച്ചു നിർത്താൻ സാധിക്കും, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. ഭഗവാൻ എന്താ പറയുന്നത്? അപ്പൊ ഈ ആരാണ് ഈ പറയുന്നത്? അർജുനൻ. അർജുനൻ ആരാണ്?
ദൃഢനിശ്ചയമുള്ള വ്യക്തിയാണ്, വില്ലാളി വീരനാണ്. പല പരീക്ഷണങ്ങളും ഗുരു നടത്തുമ്പോ ആ പരീക്ഷണത്തിലൊക്കെ ശരിയായ രീതിയിൽ വിജയിച്ചൊരു വ്യക്തിയാണ് അർജുനൻ. അത്രേ ദൃഢനിശ്ചയമുള്ള ലക്ഷ്യബോധമുള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. ആ അർജുനനാണ് എന്ത് പറയണത്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാണെന്നുള്ളത്. ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച അസംശയം മഹാബാഹോ മനോ നിർവിഗ്രഹം ചലം അഭ്യാസേനാത്തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. അർജുനൻ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച് എന്താ പറയണത്? ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. ശരിയാണ്, നീ പറയുന്നത് ശരിയാണ്. മനസ്സിനെ അടക്കാന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യാ? നമ്മള് പരിശീലനത്തിലൂടെ നിസ്സംഗതയിലൂടെ നമ്മള് എന്താണ്, നമുക്ക് വേണ്ടാത്തൊരു ഭാവം വരില്ല. നമ്മൾ എന്താ പറയാ നിസ്സംഗത എന്ന് പറയുന്നത്? നിസ്സംഗതയ്ക്ക് വേറെന്താ മലയാളം പറയാ? ഹരേ കൃഷ്ണ. മലയാളം അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ടീച്ചേഴ്സ് ആരെങ്കിലും ഉണ്ടോ? സംഘമില്ലാതിരിക്കുക, ഡിറ്റാച്ച്മെന്റ്. അതായത് നമുക്ക് അതിനെന്തില്ല, നമ്മള് കർമ്മം ചെയ്യുന്നു, നമ്മളൊന്നും ആഗ്രഹിക്കാതെ ചെയ്യാം. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായി. നിസ്സംഗത എന്ന് പറഞ്ഞാൽ നമ്മള് അതിന് ഫലമൊന്നും ഇല്ലാതെ ചെയ്യുന്നത്. സാക്ഷിയായിട്ട് നിൽക്കുക, ഒന്നിനോട് ഇഷ്ടമോ അനിഷ്ടമോ ഇല്ലാതെ ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്. അതെ, നമ്മൾ അതിനെ പറ്റിയിട്ട് അതിന് ഒരു ഭാവവും ഇല്ല നമുക്ക് അതിനോട്. നമ്മളത് ചെയ്യുന്നു എന്നല്ലാതെ നമ്മൾ അതിനൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്താ പറയുന്നത്? ഒന്നിനോട് ഒട്ടിപ്പിടിക്കാതിരിക്കുക. അതാണ് വേർഡ്. ഒട്ടുന്നില്ല, നമ്മ ഒന്നിനോടിരിക്കുക. അതെ, അപ്പൊ വിരക്തി നേടുക. അതിനോട് ആസക്തിയില്ലാതെ. ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ നിസ്സംഗത എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കാന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് എങ്ങനെ സാധിക്കും? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നിരന്തരം പരിശീലനം ചെയ്യുന്നതിലൂടെയും നിസ്സംഗത കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അഭ്യാസേനത്തു കൗന്ദേയ എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നിരന്തരം പരിശീലനം ചെയ്യാ. പരിശീലനത്തിലൂടെ നിനക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമുക്ക് എളുപ്പമല്ല. പക്ഷെ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? അത് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് അർജുനനോട് ഭഗവാനോട് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ശരി, ഇപ്പൊ ഞാൻ ഈ മനസ്സിനൊക്കെ നിയന്ത്രിച്ചു, ഞാൻ ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? നമ്മള് മനസ്സിനെ നിയന്ത്രിച്ചു, നമ്മള് സാക്ഷാത്കാരം നേടാനായിട്ട് ഭക്തി സേവനം ചെയ്യാനായിട്ട് ശ്രമിച്ചു, നമ്മൾ അതൊക്കെ ചെയ്യാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് പക്ഷെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോ എനിക്ക് എന്ത് സംഭവിക്കും എന്നാണ് അർജുനൻ അടുത്ത ചോദ്യം. ഇപ്പൊ ഞാൻ കുറെ കഷ്ടപ്പെട്ട് മനസ്സിനെ നിയന്ത്രിച്ചു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു, ഭക്ഷണം നിയന്ത്രിച്ചു, ഉറക്കം നിയന്ത്രിച്ചു, ഇതൊക്കെ ഞാൻ ചെയ്തു. ഇതൊക്കെ ചെയ്ത് ഞാൻ ആരായി? യോഗിയാവാനായിട്ട് ശ്രമിച്ചു. പക്ഷെ കുറച്ചു നാള് ചെയ്തു, ആരംഭത്തിൽ ഞാൻ നന്നായിട്ടൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നു. അതായത് നമുക്ക് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പൊ നമ്മൾ നാമജപം തുടങ്ങി, ഭഗവത്ഗീത ക്ലാസ് തുടങ്ങി, ഭാഗവതം ക്ലാസ് തുടങ്ങി, കുറച്ചു നാള് നമ്മളത് കേട്ടു. പിന്നെ നമുക്ക് എന്ത് സാധിച്ചില്ല? നമ്മുടെ സാഹചര്യം കൊണ്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചില്ല. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും എന്നാണ് അർജുനൻ അറിയേണ്ടത്. കാരണം ആരംഭത്തിൽ നമ്മൾ വിശ്വാസത്തോടെ ഇതൊക്കെ ചെയ്തു, പക്ഷെ കുറച്ച് വന്നപ്പോ നമ്മുടെ അവസ്ഥ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് കൊണ്ടുപോകാൻ സാധിച്ചില്ല, നമ്മൾ അവിടെ വെച്ച് വീണുപോയി. അങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. നമ്മളെയും ചിന്ത അത് തന്നെയാണ് അല്ലെ? നമ്മൾ ഇതൊക്കെ ചെയ്തു, ഇനി ഇത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ കോപം കിട്ടുമെന്നാണ് നമ്മുടെയും ചിന്ത. അപ്പൊ അതാണ് അർജുനനും ഭഗവാൻ ചോദിക്കുന്നത്. ചിന്തിക്കുന്നുണ്ടോ ഇങ്ങനെ എല്ലാവരും? അപ്പൊ ഇതൊക്കെ ചെയ്തു വരുമ്പോ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകോ എന്നാണ് ആർക്കറിയേണ്ടത്? നമുക്കും അറിയേണ്ടത് അല്ലേ? പ്രശ്നം ഉണ്ടാവുന്നതല്ല, ഇത് മുഴുവൻ പഠിക്കാൻ പറ്റണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതാണ്. പക്ഷെ എന്നാലും അങ്ങനെ ഒരു സംശയം സാധാരണ നമ്മളിൽ ഉണ്ടാകുന്നതാണ്. നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ അത് ചെയ്യാതെ വരുമ്പോ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ അതിന് അർജുനൻ ചോദിച്ച ചോദ്യം അത് തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്ന ഉത്തരമാണ് ഇവിടെ പറയുന്നത്. പ്രാപ്യ പുണ്യകൃതാം
ഉദാസീനൻ, കറക്റ്റ്. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് ഒരു ശ്ലോകം കൂടി ഉണ്ട് അതിന്റെ ഇടയില്, അത് പറഞ്ഞിട്ട് പോകട്ടോ. 40ാമത്തെ ശ്ലോകം പറയാം. അതായത് മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. അവർക്ക് എന്താണ്, ആ നന്മ ചെയ്യുന്നതിന് ഒരിക്കലും ആർക്കും എന്ത് വരില്ല, ദുർഗതി വരില്ല എന്നാണ് അർജുനനോട് പറഞ്ഞപ്പോ, മംഗളകരമായ കർമ്മമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തികൾക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. അവർക്ക് ഈ ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും എവിടെയായാലും അവർക്ക് എന്തുണ്ടാവില്ല, ഒരിക്കലും ദുർഗതി വരില്ല. അപ്പൊ ഈ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ആർക്കും എന്തുണ്ടാവില്ല, ദോഷം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ എന്നിട്ട് ഭഗവാൻ എന്താ പറയണത്, പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന ആൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ നമ്മള് ഇപ്പൊ കുറെ നാള് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചു, ഭഗവത്ഗീത ക്ലാസ്സുകൾ കേട്ടു, ഭാഗവതം ശ്രവണം അതൊക്കെ നമ്മൾ ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് അതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്നു. നമ്മുടെ സാഹചര്യം കൊണ്ട് സാധിക്കാതെ വന്ന നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമ്മൾ ആ ചെയ്തതിന്റെ, നമ്മൾ അത്രയും നാളും ചെയ്തതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണം. ആ പുണ്യ ഫലം അനുഭവിക്കാനായിട്ട്, മംഗളകരമായിട്ടുള്ള ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നമുക്ക് എവിടേക്ക് പോകണം, ഉപരിലോകങ്ങളിലേക്ക് പോകും. നമ്മള് ഉപരിലോകങ്ങളിലേക്ക് പോയി അവിടെ നമ്മൾ ആ ചെയ്തതിന്റെ ഫലം നമ്മൾ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാണതിന് ശേഷം വീണ്ടും നമ്മൾ എവിടേക്ക് വരണം, ഈ മർത്യലോകത്തിലേക്ക്, ഭൂമിയിലേക്ക് വരണം. അപ്പൊ ഭൂമിയിലേക്ക് വന്ന് നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ആ ജന്മം എടുക്കുമ്പോൾ നമ്മൾ എങ്ങനത്തെ കുടുംബങ്ങളിലാണ് ജന്മം എടുക്കുന്നത്, നീതിബോധമുള്ള കുടുംബങ്ങളില്, ധർമ്മബോധമുള്ള വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ബ്രാഹ്മണരുടെ കുടുംബങ്ങളില്, കുലശ്രേഷ്ഠതയുള്ള കുടുംബങ്ങളില്, ധനികരുടെ കുടുംബങ്ങളിലായിരിക്കും നമ്മൾ വന്ന് ജന്മം എടുക്കുന്നത്. അപ്പൊ നമ്മള് അങ്ങനെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാല് വീണ്ടും നമ്മൾ ജന്മം എടുക്കുമ്പോ നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളിലെ, പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ധനികരുടെ കുടുംബങ്ങളിൽ വന്നിട്ട് നമ്മൾ ജന്മം എടുക്കും. ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൃഷ്ണാവതാരത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, അവിടെ നഷ്ടം സംഭവിക്കുന്നില്ല. ആ ചെയ്തതിന്റെ ഫലം നമുക്കിവിടെ അനുഭവിക്കാനായി അടുത്ത വരുന്ന ജന്മത്തില് നമുക്ക് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് ഇപ്പൊ 1 മണിക്കൂർ നമുക്ക് ഇരുന്നാൽ അതിന്റെ ഗുണം എന്തായാലും നമുക്ക് ഉണ്ടാകുന്ന നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഭഗവാൻ എന്താ പറയണത്, യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. യോഗി നാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമയ യുക്തതമോ മതഃ. ഇവിടെ പറയുന്നത് യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള യോഗി ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിലും വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും അദ്ദേഹമാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ പറയുന്നതാണ്. ഏറ്റവും യോഗികളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്ന് പറയുന്നത് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. ഭഗവാനോട് ദൃഢതമമായിട്ടുള്ള യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ആരാണ്, അങ്ങനെയുള്ളവനാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നു, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. ഭഗവാനോട് ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ആരാണ്, അങ്ങനെയുള്ളവനായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മൾ 6ാമത്തെ അധ്യായത്തില്. ഇനി നമ്മൾ ഭക്തിയോഗിയെ കുറിച്ച് നമ്മൾ ഇന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മള് ഇന്നലെ 2 ദിവസം മുന്നേ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞില്ല, 4 യുഗങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, 4 യുഗങ്ങള്. അതില് നമ്മള് സത്യയുഗത്തിൽ നമ്മൾ പറഞ്ഞു എന്താണ് സത്യയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം ധ്യാനമാണ്. ഓരോ യുഗത്തിനും ഓരോ ധർമ്മം ഉണ്ടെന്ന് പറഞ്ഞു, യുഗധർമ്മങ്ങൾ. സത്യയുഗത്തിൽ നമ്മൾ ധ്യാനത്തിലൂടെയാണ് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. ത്രേതായുഗത്തില് യജ്ഞത്തിലൂടെ, ദ്വാപര യുഗത്തില് വിഗ്രഹാരാധനയിലൂടെയാണ് സാധിക്കുന്നത്. കലിയുഗത്തില് എന്താണ് ഹരിനാമ സങ്കീർത്തനമാണ്. ഹരിനാമ സങ്കീർത്തനം. കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞമെന്നും നമ്മൾ കണ്ടു. ഇപ്പൊ കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനമാണെന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലൗ നാസ്തിയേവ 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 ഗതിരന്യഥ എന്നാ പറയുന്നത്. കലിയുടെ യുഗം, കലിയുഗം എന്ന് പറയുന്നത് എങ്ങനെയാണ്? കലഹം നിറഞ്ഞ, കാപ്പട്യം നിറഞ്ഞ യുഗമാണ് ഇത് കലിയുഗം. ആ കലിയുഗത്തില് മോക്ഷത്തിനായിട്ടുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഹരിയുടെ നാമം ജപിക്കുക മാത്രമാണ്. പറഞ്ഞ കലോർ നാസ്തൈവ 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 ഗതിരന്യഥ എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം 3 പ്രാവശ്യം പറയണം. ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നതാണിത്. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നതാണ് കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു മാർഗമില്ല, വേറൊരു മാർഗമില്ല, വേറൊരു മാർഗമില്ല എന്നാണ് എടുത്തു പറയുന്നത്. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നതാണ് ഹരിയുടെ നാമം ജപിക്കുക എന്നുള്ളത്. അപ്പൊ അത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതില് കലിസന്ധോപനിഷത്തിൽ പറയുന്നുണ്ട്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇതി ഷോഡശകം നാംനാം കലികൽമഷ നാശനം നാഥ പരതരോപായ സർവവേദേഷു ദൃശ്യത്തെ എന്ന് പറയുന്നത്. ഈ 32 വർണ്ണങ്ങളുള്ള ഈ 16 നാമങ്ങളാണ് എന്ത്? കലിയുഗത്തിന്റെ ദോഷങ്ങളെ തടയാനുള്ള ഒരേ ഒരു മാർഗം. ആ ഒരേ ഒരു മാർഗം അത് മാത്രമാണ്. ഇതല്ലാതെ വേറൊരു ഉപായം ഇല്ലാന്ന് എല്ലാ വേദശാസ്ത്രങ്ങളും ഉദ്ഘോഷിക്കുന്നതായിട്ടാണ് കലിസന്ധോപനിഷത്തിൽ പറയുന്നത്. ഇതല്ലാതെ വേറൊരു ഒറ്റ ശാസ്ത്രങ്ങളും വേറൊന്നും പറയുന്നില്ല. ഇത് മാത്രമാണ് പറയുന്നതെന്ന് കലിസന്ധോപനിഷത്തിലും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭക്തിയോഗവും മറ്റുള്ള യോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ഈ പിക്ചറിൽ പറയുന്നത്. ഭക്തിയോഗം നേരെ ഭഗവാന്റെ അടുത്തേക്കുള്ള എൻട്രിയാണ്, ഡയറക്റ്റ് എൻട്രിയാണ്. നമ്മൾ ഈ ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെയാണത്. മറ്റേ യോഗങ്ങൾ എന്താണ്? ഈ സ്റ്റെപ്പ് കയറി പോകുന്നവരാണ്. കുറെ സമയം എടുക്കും, കുറെ കഷ്ടപ്പാടും ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോ നമ്മൾ അവിടെ എത്തണമെന്നില്ല. നമ്മള് ഇടയ്ക്ക് വെച്ച് നമുക്ക് ക്ഷീണം വന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇരിക്കും, ചിലപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി പോരാ. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഏതാണ്? ഭക്തിയോഗമാണ്. അത് നേരെ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം നമുക്കിനി. ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിലെ 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാന്ന് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ഉദ്ദേശം ഉണ്ടായിരുന്നത്. കാരണം ഭഗവാൻ ഒരു ഭക്തന്റെ മനോഭാവം എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി, എങ്ങനെയാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആരായിട്ട് അവതരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പാണ്, 540 വർഷം, 540ാമത്തെ വർഷം കഴിഞ്ഞു, 540 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ അവതരിച്ചത്. ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന്റെ ഉദ്ദേശം. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ കലിയുഗത്തിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ചൊല്ലാന്നുള്ളതാണ് കലിയുഗത്തില് പറഞ്ഞിരിക്കുന്നത്. എന്തിനാ പറയുന്നത്? നാരായണീയ സംഹിതയില് പറയുന്നതാണ്. പിന്നെന്താ പറയുന്നത്? എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തില് അതിനേക്കാളും ഗംഭീരമായിട്ടുള്ള ഒരു രീതി കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അത് കലിസന്ധോപനിഷത്തിൽ പറയുന്നതാണ് അല്ലെ. കലിയുഗത്തില് ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള വേറൊരെണ്ണം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളത് കലിസന്ധോപനിഷത്തില് പറയുന്നതാണ്. നമ്മളിപ്പോ വായിച്ചത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇതി ഷോഡശകം നാംന കലികൽമഷനാശനം നാഥപരതരോപായ സർവവേദേഷു ദൃശ്യത. ഇതിനേക്കാളും ശ്രേഷ്ഠമായത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അതാണ് കലിസന്ധോപനിഷത്തില് പറയുന്നത്.
ഇനി ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാവേ, കലിയുഗത്തില് തെറ്റുകൾ നിറഞ്ഞ യുഗമാണ് കലിയുഗം. പക്ഷെ ഈ കലിയുഗത്തിന് നല്ലൊരു ഗുണം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ആ മന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതികമായ അടിമത്തത്തിൽ നിന്ന് മുക്തനാവാനും അതീന്ദ്രിയമായ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. അപ്പോ കലിയുഗം എന്ന് പറഞ്ഞത് തെറ്റുകളുടെ കാപ്പട്യങ്ങൾ നിറഞ്ഞൊരു കാലമാണ് ഇത് കലിയുഗം എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും ആ കലിയുഗത്തില് ശരിയായൊരു കാര്യം അതിലുണ്ട്, നല്ലൊരു ഗുണം അവിടെ ഉണ്ട്. എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ ഭൗതികമായ അടിമത്തത്തിൽ നിന്ന് മുക്തനാവാനും അതീന്ദ്രിയമായ ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. പിന്നെ യജ്ഞങ്ങളിൽ ഭഗവാൻ തിരുനാമ ജപമാണെന്ന് ഭഗവത്ഗീത 10-ാം അധ്യായം 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യജ്ഞങ്ങളിൽ ഭഗവാൻ തിരുനാമ ജപമാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യാഷ്ടകത്തിൽ പറയുന്നു, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക്, ജീവാത്മാവിന് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകൾ ഉണ്ടെങ്കിലും അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരിൽ നിക്ഷേപിച്ചു. അതിനെ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ള നിയമങ്ങളൊന്നുമില്ല. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നാമോ ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ നാമം ജപിക്കുന്നതും ഭഗവാനും തമ്മിൽ രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ്. ഭഗവാനും ഭഗവാന്റെ നാമവും രണ്ടും വ്യത്യസ്തമല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചൊല്ലണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലേണ്ടതാണ്. നാമം ജപിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. എന്താണ് പഞ്ചതത്വ മന്ത്രം? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഇതാണിത് പഞ്ചതത്വ മന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ. ഫസ്റ്റ് ശ്രീകൃഷ്ണന്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആര്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത് ആരാണ്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട്. പിന്നെ നിത്യാനന്ദൻ. നിത്യാനന്ദൻ എന്ന് പറഞ്ഞാല് നിത്യാനന്ദൻ എന്ന ബലരാമനാണ് ആര്? നിത്യാനന്ദനാണ് ആയിട്ട് അവതരിക്കുന്നത് ആരാണ്? ബലരാമനാണ് നിത്യാനന്ദനായിട്ട് വരുന്നത്. അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് മഹാദേവനും പിന്നെ ആരാണ്? വിഷ്ണു. വിഷ്ണു മഹാദേവനും കൂടിയുള്ള അവതാരമാണ് അദ്വൈതാചാര്യരായിട്ട് വരുന്നത്. മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള അവതാരമാണ് അദ്വൈതാചാര്യരായിട്ട് വരുന്നത്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരാണ് എന്ത്? പഞ്ചതത്വം എന്നറിയപ്പെടുന്നത്. 5 തത്വങ്ങള്, 5 ഗുരുക്കന്മാരാണ് ഇവര്. പഞ്ചതത്വം എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ആരൊക്കെയാണ്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചു. നിത്യാനന്ദ പ്രഭു ആയിട്ട് ബലരാമൻ അവതരിച്ചു. പിന്നെ അദ്വൈതാചാര്യരായിട്ട് മഹാദേവനും വിഷ്ണുവിന്റെയും കൂടിയിട്ടുള്ള ഒരു അവതാരമായിട്ടാണ് അദ്വൈതാചാര്യർ വരുന്നത്. ഗദാധര പണ്ഡിറ്റ് രാധാറാണിയാണ് ഗദാധര പണ്ഡിത്തായിട്ട് അവതരിക്കുന്നത്. ശ്രീവാസനാണ്, നാരദ മഹർഷിയാണ് ശ്രീവാസനായിട്ട് വരുന്നത്. അപ്പൊ ലക്ഷ്യം എന്താണ്? എല്ലാവരുടെയും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളത്. ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ കൂടെ സന്തത സഹചാരികളായിട്ട് ഭഗവാനെ സഹായിക്കാൻ വരുന്നവരാണ് ഇവരെല്ലാവരും. അപ്പൊ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് നാമം ജപിക്കാൻ തുടങ്ങുമ്പോ ഈ 5 പേരുടെ ഈ മന്ത്രം ജപിച്ചിട്ട് വേണം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, ഇത് ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? നാമജപം തുടങ്ങാനായിട്ട്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോ നമ്മൾ ചൊല്ലുന്നതിൽ കുറെ തെറ്റുകൾ ഉണ്ടാവും. നമ്മള് ചിലപ്പോ നമുക്ക് രാമ വിട്ടുപോകും, ചിലപ്പോ നമ്മൾ കൃഷ്ണ വിട്ടുപോകും, ചിലപ്പോ നമ്മള് കുറെ മറന്നുപോകും. അതില് വേർഡുകളൊക്കെ നമ്മൾ ശരിയാവണമെന്നില്ല. നമ്മൾ ചിലപ്പോ ഉറങ്ങിയൊക്കെ ആയിരിക്കും നമ്മൾ ജപിക്കുന്നുണ്ടാവും. കുറെ അപരാധങ്ങൾ നമ്മൾ പോലും അറിയാതെ അതിലെന്ത് സംഭവിക്കാം? അപരാധങ്ങൾ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് ഈ ഗുരുക്കന്മാരെ പ്രണമിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോ ഗുരുവിന് എന്ത് സാധിക്കും? നമ്മളെ ഗുരുവിന് ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും എപ്പോഴും. അപ്പൊ നമ്മള് ചെയ്യുന്നതിലുള്ള തെറ്റുകള് ഗുരു പുറത്തു തരും. ഗുരു പുറത്തു കഴിഞ്ഞാൽ ഗുരു ആരോടാണ് ഗുരു പറയുന്നത്? ഭഗവാന്റെ അടുത്ത് നമ്മൾ റെക്കമെൻഡ് ചെയ്യാനുള്ളവരാണ് ഗുരുക്കന്മാരെപ്പോഴും. അപ്പൊ ഈ ഗുരുക്കന്മാരെ പ്രണമിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ സംഭവിക്കുന്ന ഇത്തരം തെറ്റുകൾക്ക് ആരവിടെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാണ്? ഗുരു.
ഗുരുവിൽ നിന്ന് പരിഹാരം കിട്ടും. അപ്പൊ നമ്മൾ എപ്പോ നാമം ജപിക്കുമ്പോഴും ഈ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ നാമജപം തുടങ്ങാനായിട്ട്. അവസാനിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഈ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലിയിട്ട് നാമജപം അവസാനിക്കുക. അപ്പൊ 108 പ്രാവശ്യം നമ്മൾ എത്തുമ്പോ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലാം. അടുത്ത മന്ത്രം തുടങ്ങുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഈ മന്ത്രം ചൊല്ലിയിട്ട് വേണം നാമജപം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്നും നാമജപം ചെയ്യുന്നത്. അപ്പോഴാണ് അതിനൊരു പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ആ നാമജപം പെർഫെക്റ്റ് ആവുന്നത്. ഒരു സംശയമുണ്ട്. നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ മന്ത്രം ചൊല്ലിയിട്ടാണ് അതെനിക്ക് കേൾക്കുന്നില്ല. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ഒരു സംശയമുണ്ട്. സൗണ്ട് കുറവാണ് അവരുടെ. മാതാജി ഒരു സംശയമുണ്ട്. നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോ അവിടെ ആ നടയിൽ ചെന്നിട്ട് ജയ ശ്രീകൃഷ്ണ ചൈതന്യ ആ മന്ത്രം ചൊല്ലിയിട്ടാണ് ഓ നമോ ഭഗവതേ വാസുദേവായ എന്നൊക്കെ ചൊല്ലേണ്ടത്. മാതാജി എനിക്ക് ക്ലിയർ ആവുന്നില്ല. ഇതൊന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ? ഇത് കഴിഞ്ഞിട്ട് മതിയോ? ഇതൊന്ന് കണക്ട് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതൊന്ന് ഞാൻ തീർത്തോട്ടെ. ഹരേ കൃഷ്ണ. ഇനി മന്ത്രം ശ്രവിക്കുക. എങ്ങനെയാണ് മന്ത്രം കേൾക്കാൻ? നമുക്ക് കേൾക്കേണ്ട രീതിയിൽ, നമുക്കത് കേൾക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കണം. നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ കേട്ടുകൊണ്ട് ജപിക്കണം. ഇപ്പൊ നമ്മൾ എന്ത് ചൊല്ലുമ്പോഴും മനസ്സിൽ ജപിക്കാതെ നമുക്ക് കേട്ടുകൊണ്ട് ജപിക്കുമ്പോൾ ഇത്തിരി കൂടി നമുക്ക് ശ്രദ്ധ കിട്ടും അവിടെ. അതുകൊണ്ട് നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ കേൾക്കേ വേണം. നമുക്ക് കേൾക്കേണ്ട രീതിയിൽ, എല്ലാവർക്കും കേൾക്കണം എന്നല്ല, നമുക്ക് കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ നാമജപം ചെയ്യേണ്ടത്. ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. നമ്മൾ ഓരോ പേരും എന്ത് വേണം? വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് വേണം നമ്മൾ ഉച്ചരിക്കാനായിട്ട്. ഓരോ പേരും വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് നമ്മൾ ഉച്ചരിക്കണം. ആദരവോടെ ഭക്തിയോടെ വേണം മന്ത്രിക്കാനായിട്ട്. ഓരോ പേരും നമ്മൾ ആദരവോടെ ഭക്തിയോടെ വേണം നമ്മൾ ഭഗവാന്റെ നാമം മന്ത്രിക്കാനായിട്ട്. കാരണം എന്താണ്? ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് നമ്മൾ ആദരവോടെ ഭക്തിയോടെ വേണം നാമം മന്ത്രിക്കാനായിട്ട്. നിങ്ങൾക്കിത് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിലും അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപം ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് ഏത് ദിശയിലേക്ക് ഇരുന്നിട്ടും നാമം ജപിക്കാം. കാരണം നമ്മൾ പറഞ്ഞില്ലേ, വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമുക്ക് എന്തുണ്ട്? നമുക്ക് കുറെ ചിട്ടാവട്ടങ്ങൾ അല്ലെങ്കിൽ കുറെ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞിരിക്കണം എന്നുണ്ടാവും, പിന്നെ ഇന്ന സമയത്ത് ചൊല്ലണം എന്നുണ്ടാവും, അങ്ങനെ പല നിയമങ്ങളുണ്ട്. പക്ഷെ ഇതിന് അങ്ങനെ ഒന്നുമില്ല. എവിടെ ഇരുന്നിട്ടും നമുക്ക് ജപിക്കാം, എവിടെ ഇരുന്ന് ജപിക്കാം, നടന്ന് ജപിക്കാം, ഏത് ദിശ ആയാലും വിരോധമില്ല. എങ്ങനെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാമം ജപിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും മഹാമന്ത്രം ജപിക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് മഹാമന്ത്രം ജപിക്കാം. പക്ഷെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യും. പക്ഷെ എന്നിരുന്നാലും ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ചൊല്ലുമ്പോൾ എന്താണ്? കുറച്ചും കൂടി പവർ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും ജപിക്കാം. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാനായിട്ട് കുളിച്ചിട്ട് തന്നെ ഇരുന്ന് ജപിക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ വേദമന്ത്രമാണെങ്കിൽ ഇതൊന്നും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമുക്കിപ്പോ എന്താണ്? കുളിക്കാതെ നമുക്ക് നാമം ജപിക്കാം. കൈയും കാലും മുഖം കഴുകി വന്നിരുന്നിട്ട്, ഇപ്പൊ അസുഖമുള്ളവർക്കൊക്കെ ആണെങ്കിൽ സാധിക്കണം എന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ എപ്പോഴും എങ്ങനെയാണ്? എണ്ണം വെച്ചിട്ട് വേണം നാമജപം ചെയ്യാനായിട്ട്. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലേണ്ടത്. അപ്പോ 108 മുത്തുകളുള്ള ഒരു മാല, അതിലായിരിക്കണം നമ്മൾ എന്ത് ചൊല്ലേണ്ടത്? മഹാമന്ത്രം ചൊല്ലേണ്ടത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? മഹാമന്ത്രം ജപിക്കണം. മഹാമന്ത്രം ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് നമ്മുടെ മഹാമന്ത്രം. അപ്പൊ നമ്മൾ ചൊല്ലേണ്ട മന്ത്രം, കലിയുഗത്തിൽ നമ്മൾ ചൊല്ലേണ്ട മന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് ചൊല്ലേണ്ടത് 108 പ്രാവശ്യം. ഒരു മാലയില് 108 പ്രാവശ്യമാണ് ഈ മന്ത്രം നമ്മൾ ജപിക്കേണ്ടത്. അപ്പൊ ആ ജപിക്കുന്നതിന് മുന്നാണ് നമ്മൾ എന്ത് ചൊല്ലണം എന്ന് പറഞ്ഞത്? പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലിട്ട് ഇത് ചൊല്ലണമെന്ന് പറഞ്ഞത്. ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്?
ഇനി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടാത്തതെന്നാണ്, ചെയ്യാൻ പാടില്ലാത്തതെന്നാണ് ഇവിടെ പറയുന്നത്. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് കൂടി ചെയ്താലേ എന്താവുള്ളൂ, ആ മന്ത്രം മുഴുവനാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പാടില്ല, ഒരു ഭാഗം മാത്രം ചൊല്ലി നിർത്താനായിട്ട് പാടില്ല. ജപമാലയിൽ കൃഷ്ണാമുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാലയില് ഒരു മുത്ത് എക്സ്ട്രാ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടാവും. അത് നമ്മള് ഗുരുമുത്ത് എന്നാണ് ആ മുത്തിനെ പറയുന്നത്. ജപമാല കിട്ടിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു മുത്ത് മാത്രം മുകളിലേക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടാവും. അതിന് നമ്മൾ കൃഷ്ണാമുത്ത് അല്ലെങ്കിൽ ഗുരുമുത്ത് എന്ന് പറയും. ആ ഗുരുമുത്തുമല പിടിച്ചിട്ട് നമുക്ക് ഏത് മന്ത്രം ചൊല്ലാം, പഞ്ചതത്വ മന്ത്രം ചൊല്ലാം. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, ആ മന്ത്രം ചൊല്ലാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്, മഹാമന്ത്രം ചൊല്ലാനായിട്ട് ആ മുത്ത് ഉപയോഗിക്കാൻ പാടില്ല. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലാൻ പാടില്ല. മൊബൈൽ നോക്കിക്കൊണ്ടോ TV കണ്ടുകൊണ്ടോ നമ്മൾ എന്ത് ചെയ്യരുത്, മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഗുണങ്ങൾ. ഈ നാമജപം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്? മനസമാധാനം. ഫസ്റ്റത്തെ നമുക്ക് എന്താണ്, മനസമാധാനം കിട്ടും. പിന്നെ യഥാർത്ഥ സന്തോഷം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മനസമാധാനം, യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം. പിന്നെന്താണ്, ജ്ഞാനം നേടാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും, ജ്ഞാനത്തിന്റെ ഉദയം നമുക്ക് ഉണ്ടാകും. അപ്പൊ 3 ഗുണങ്ങളാണ് മെയിൻ ആയിട്ട് പറയുന്നത്. മനസമാധാനം, യഥാർത്ഥ സന്തോഷം, ജ്ഞാനോദയം. ഇതുകൊണ്ട് കിട്ടാണ്, നാമജപം കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളാണിത്. പിന്നെ ഒറ്റയ്ക്കും കൂട്ടായിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സങ്കീർത്തനം പോലെ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഒറ്റയ്ക്ക് ഇരുന്ന് ജപിക്കാം, കൂട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഏത് ദിശയിലേക്കും നമുക്ക് എങ്ങനെ ഇരുന്നും നടന്നും നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പുസ്തകം വായിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നാമം ജപിക്കാനായിട്ട് പാടില്ല. അത് കൂട്ടായിട്ട് ഇരുന്നിട്ട് നമുക്ക് സങ്കീർത്തനം പോലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നമുക്ക് പിന്നെ എന്തുണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല. നാമജപത്തിലൂടെ നമുക്ക് വേറൊരു കാര്യം എന്താണ്, നമുക്ക് നാളത്തെ കുറിച്ചുള്ള ഉത്കണ്ഠ അല്ലെ, ഒരു ഉത്കണ്ഠ നമുക്ക് ഉണ്ടാവില്ല നാമജപം ചെയ്തു വരുമ്പോ. എന്താണ് നാമജപം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് മഹാമന്ത്രം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിത്തായ ഗുരു പ്രമാനന്ദേ. ഹരിഹരി പോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ലീവ് ചെയ്യേണ്ടവർക്ക് ലീവ് ചെയ്യാം, എന്നിട്ട് സംശയങ്ങളൊക്കെ ഇരിക്കാം. സമയം 9:30 ആയില്ലേ, നോക്കിട്ടോ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഭക്തനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? മനസ്സ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയുമെന്നാണ്? അധികം ഭക്ഷിക്കുന്നവർക്ക്, വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർക്ക്, അധികം ഉറങ്ങുന്നവർക്ക്, വളരെ കുറച്ച് ഉറങ്ങുന്നവർക്ക്. ഭക്ഷിച്ചാലും കുറച്ച് ഭക്ഷിച്ചാലും കുറെ ഉറങ്ങിയാലും കുറച്ച് ഉറങ്ങിയാലും അവർക്ക് യോഗിയാവാനായിട്ട് കഴിയില്ല. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാൻ സാധിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്? അഭ്യാസത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും. നിസ്സംഗത കൊണ്ട്, അതായത് യുക്തമായ കൗന്ദര്യ പറഞ്ഞ പരിശീലനത്തിലൂടെ, നിരന്തരമായ പരിശീലനത്തിലൂടെയും കൊണ്ട് സാധിക്കും. 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്? അതായത് നമ്മള് കുറെ നാള് കൃഷ്ണാവതാരമൊക്കെ പ്രാക്ടീസ് ചെയ്തു, പിന്നെ കുറച്ച്
നമുക്കത് ചെയ്യാൻ സാധിക്കാതെ വന്ന് നമുക്കതിൽ വീഴ്ച സംഭവിച്ചാല് എന്ത് സംഭവിക്കുന്നതാണ് 41ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? അവര് ചെയ്ത മംഗളകരമായിട്ടുള്ള പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ പുണ്യലോകത്ത് പോകും. അതിനുശേഷം വീണ്ടും മർത്യലോകത്തിൽ ജന്മം എടുക്കുമ്പോ എങ്ങനത്തെ കുടുംബത്തിലാണ് ജനിക്കാന്നാണ് പറഞ്ഞത് അല്ലെ? എങ്ങനെയാണ് പറഞ്ഞത്? താൻ നാട്ടിലുള്ള കുടുംബങ്ങളിൽ പിന്നെ ധർമ്മബോധം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ജന്മം എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തായാലും കിട്ടിയിരിക്കുന്നു മനസ്സിലാക്കി. യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? പൂർണ്ണവിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്നെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി. 47ാമത്തെ ശ്ലോകത്തിൽ പറയണം യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമയയുക്ത തമോ മതഃ. അതാണ് ഇതിന്റെ ആൻസർ 47ാമത്തെ ശ്ലോകത്തിലുള്ളത് കേട്ടോ. പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പഞ്ചതത്വ മന്ത്രം. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 വ്യക്തമായി ശ്രദ്ധയോടെ ഭക്തിയോടെ വ്യക്തമായി ചൊല്ലണം. കേൾക്കുന്ന രീതിയിൽ പുസ്തകം വായിച്ചോ മൊബൈൽ നോക്കിയോ ചൊല്ലാൻ പാടില്ല. അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലും കുളിക്കുന്നതിന് മുമ്പോ കുളി കഴിഞ്ഞോ ചൊല്ലാം. എണ്ണം വെച്ച് ചൊല്ലുക. 108 തവണ ഒരു ദിവസം ജപിക്കണം. മഹാമന്ത്രം ചൊല്ലുമ്പോ എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്തത്? പുസ്തകം നോക്കി ചൊല്ലാൻ പാടില്ല. ഭക്ഷണം കഴിച്ചോണ്ട് ചൊല്ലരുത്. ഭാഗം മാത്രമായിട്ട് ചൊല്ലാൻ ഭാഗം മാത്രം ചൊല്ലരുത്. ഫോണ് നോക്കി ചൊല്ലരുത്. അലസമായി ചൊല്ലാൻ പാടില്ല. ശ്രദ്ധയോടുകൂടി ചൊല്ലുക. മൊബൈൽ നോക്കി ചൊല്ലരുത്. മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോ ഭഗവാനാണെന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നാമം ചൊല്ലാനായിട്ട്. ഇത്രയുള്ള കാര്യം അല്ലെ? പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മനസമാധാനം, സന്തോഷം, ജ്ഞാനോദയം, ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എല്ലാം ലഭിക്കും. ജ്ഞാനോദയം, മനസമാധാനം, സന്തോഷം, ജ്ഞാനോദയം എന്നുള്ള സ്വാതന്ത്ര്യം, ഉത്കണ്ഠ അകലുകയും ചെയ്യുന്നു. ഇത് 4 ആവശ്യമുണ്ടോ? മനസമാധാനം, സന്തോഷമൊക്കെ വേണം എല്ലാവർക്കും. അതെ, വേണം. നാമജപം